തമ്പുരാട്ടി. നിന്നുടിക്കെട്ടു മോഷിഞ്ഞതെന്തേ, എണ്ണ കണ്ടിട്ടേറെ നാളു ചെന്നു. എന്റെ നിന്നെ നീ കറുത്തു പോവാൻ, ചെന്തി വെയിലിൽ കരിഞ്ഞതാണേ. മാറിടലെന്റെ മറപ്പതില്ലേ, കിറത്തുണിയൊന്നും കിട്ടിയില്ല. വേളിദേവരെ ആയതില്ലേ, നാളെ അടി എന്റെ വേളിയാണേ. വേളിക്ക് വസ്ത്രമോടുത്തുകൊള്ളൂ, നന്നായിരിക്കട്ടെ തമ്പുരാട്ടി. സീത ഭർതൃഗ്രഹത്തിൽ പോയി വന്നതിനു ശേഷം തമ്പുരാട്ടിയെ വീണ്ടും കണ്ടുമുട്ടുന്നു. വരൂ ചീതേ നീ എന്നു വന്നോ, കല്യാണ കാര്യങ്ങൾ കേട്ടിടട്ടെ. പന്തലിൽ വെള്ള വിരിച്ചതിന്മേൽ എന്തു വിധാനങ്ങൾ ചെയ്തിരുന്നോ. വെള്ളയുമില്ല കറുപ്പുമില്ല, ചിക്കുപായി നീളെ വിരിച്ചിരുന്നു. കല്യാണ പന്തലിലേക്കിറങ്ങാൻ നിന്നെ അണിയിച്ചതാരു ചെയ്തേ. അമ്മായും കോതയും കൂടെ വന്നു, ഉടിചികി നെറ്റിയിൽ പൊട്ടുകൂട്ടി. താലി കഴുത്തിലണിഞ്ഞ നേരം നാണമായില്ലേ നിനക്കു ചെയ്തേ. ആർപ്പും കുരവയും കേട്ട നേരം അടിയനോ സംഭ്രമമായിരുന്നു. നിന്നെ പുലയൻ വിളിപ്പതെന്തേ, പെണ്ണെ എന്നാണെന്റെ തമ്പുരാട്ടി. ഓമനെ എന്നു വിളിക്കയില്ലേ, എന്നു വച്ചാൽ എന്താ തമ്പുരാട്ടി. ഇപ്പോഴും വേലയ്ക്ക് പോകുമോ നീ, അങ്ങേരൊരുമിച്ചു പോകുമെന്നും. കൂലിയിരുവർക്കും എന്തു കിട്ടും, നാലഞ്ചിടങ്ങാഴി നെല്ലു കിട്ടും. അതുകൊണ്ട് രണ്ടു പേരെന്തു കാട്ടും, ഒരു നേരം കഞ്ഞി കുടിക്കുമെന്നും. കഞ്ഞിക്കു കറികൾ എന്തായിരിക്കും, കപ്പ വേവിക്കും മോതിര കാണും. ആരാൻ വിശേഷിച്ചു വന്നു പോയാൽ ഉള്ളതിൽ പങ്കു കൊടുത്തയക്കും. അന്നു നീ പട്ടിണിയാകയില്ലേ, അങ്ങേരെനിക്കു കരുതിയേക്കും. പുലരാണെന്നാലും നിങ്ങളെത്ര വലിയവരെക്കാളും ഭാഗ്യമുള്ളോർ. അടിയനീ ദേവരെ കണ്ടില്ലല്ലോ, കൊച്ചമ്പ്രാനെവിടെ പോയി തമ്പുരാട്ടി. നീയോ തെറ്റിദ്ധരിച്ചു പോയി, ഞാനിന്നും കന്യകയാണു ചെയ്തേ. അഴകുള്ള തമ്പുരാൻ വന്നിടുമ്പോൾ അടിയനെ അന്നോ മറക്കരുതേ. പണമുള്ള വീട്ടിലെ പെൺമണിയായി ഇനി ആരുമയ്യോ ജനിക്കരുതേ. ഈ കഥയിൽ ഒരു മഹത്തായ സന്ദേശമുണ്ട്. സമ്പത്തോ സ്ഥാനമാനങ്ങളോ അല്ല, സന്തോഷവും സമാധാനവുമാണ് മനുഷ്യജന്മത്തിൽ ഏറ്റവും വലുത്.